നമസ്കാരം ഫൺ കേസിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്നത്തെ കാസ സ്പെഷ്യൽ 2-in-1 ആണ് അതായത് ബീഫ് ഫ്രൈ ആൻഡ് ബീഫ് റോസ്റ്റ് ആണ് നമുക്ക് ഒരൊറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് രണ്ടും ചെയ്തെടുക്കാൻ പറ്റും അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ള അതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യും എന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കുകയും ചെയ്യണേ ഫ്രൈ ആൻഡ് ബീഫ് റോസ്റ്റ് ചെയ്യുന്നതിനായിട്ട് ഞാൻ 1/2 kg ബീഫാണ് എടുത്തിരിക്കുന്നത് നന്നായിട്ട് കഴുകി വാരി വെള്ളം കളഞ്ഞ് വെച്ചേക്കുന്നതാണ് പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഇത്രയും ഉള്ള ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് 3 പച്ചമുളക് അതുപോലെ ഒരു 20 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് പിന്നെ ഒരു 5 തണ്ട് വേപ്പിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത് അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഇഞ്ചി പച്ചമുളക് എല്ലാം വഴറ്റിയെടുക്കുന്നതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് അപ്പോൾ പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് എണ്ണയിലേക്ക് ഞാനൊരു അല്പം കടുകിട്ട് കൊടുക്കുകയാണ് അപ്പോൾ നമുക്കത് എണ്ണ ചൂടായി വരുമ്പോൾ അറിയാൻ പറ്റും അതിന് വേണ്ടിയിട്ടാണ് എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്കതിന് ആവശ്യമായിട്ടുള്ള പൊടികളെടുക്കാം ഞാനിതിനായിട്ട് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് അതുപോലെ 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് 1 ടീസ്പൂൺ മീറ്റ് മസാല ക്ഷമിക്കണം ഞാൻ 1 ടീസ്പൂൺ എന്നാണ് പറഞ്ഞത് 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല എടുത്തിട്ടുണ്ട് അതുപോലെ 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയും എടുത്തിട്ടുണ്ട് കുരുമുളക് പൊടി ചേർക്കും അത് ചൂടാക്കിയതിന് ശേഷം മാത്രമാണ് ചേർക്കുന്നത് കടുക് പൊട്ടിയിട്ടുണ്ട് അപ്പോൾ നമുക്കതിലേക്ക് ഈ ചതച്ചു വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം വേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കുകയാണ് ഒരുപാട് വഴന്ന് വരേണ്ട നമുക്ക് ആ പച്ചമുളകിൻ്റെ ഒരു പച്ചക്കുട്ടങ്ങ് മാറുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം ഇത്രയും മതി വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ കളറൊന്ന് പതുക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്തു ഫ്ലെയിം ഞാൻ ലോയിലാണ് ഇട്ട് കൊടുത്തേക്കുന്നത് അല്ലെങ്കിൽ പൊടികൾ കത്തിപ്പോകും തീരെ ലോയിൽ ഇട്ടേച്ച് തൊന്ന് നന്നായി മല്ലിപ്പൊടി നന്നായിട്ട് ചൂടാവണം അപ്പോൾ അതിൻ്റെ പാകം അറിയുന്നത് എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരും ആ ഒരു പാകത്തിനാണ് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത് ഒരുപാട് തീ കൂട്ടിയിടരുത് കേട്ടോ തീ കൂട്ടിയിട്ടാൽ ഇതുപോലെ പൊടി അന്ന് കത്തിപ്പോകും അപ്പോഴും അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടത്തില്ല അപ്പോൾ ലോയിൽ ഇട്ടുകൊണ്ട് തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കിയെടുക്കണം നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം ഇപ്പോൾ എണ്ണ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട് ഏകദേശം ഞാനൊരു 5 മിനിറ്റോളം ഇത് വഴറ്റിയിട്ടുണ്ട് അപ്പോൾ നമുക്ക് അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം ഞാൻ ബ്ലാക്ക് പെപ്പറാണ് ചേർക്കുന്നത് കൂടുതൽ സ്പൈസി ആയിട്ടിരിക്കണം എന്നുള്ളവർക്ക് കുറച്ചുകൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക അതുപോലെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത് അപ്പോൾ എരിവ് ഒരുപാട് വേണ്ടവർക്ക് വേണമെങ്കിൽ സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ ഇനിയിപ്പോൾ 1/2 kg ബീഫിനുള്ള പൊടികളാണ് എടുത്തിട്ടുള്ളൂ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം ഇതാ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് എണ്ണ നമുക്കത് മേളിൽ ഇതുപോലെ കാണാൻ പറ്റും പൊടി ചൂടാക്കി വെച്ചിരിക്കുന്ന നമുക്ക് ഈ ബീഫിലേക്ക് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം ഒന്ന് മിക്സ് ചെയ്തെടുത്തോട്ടെ ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ കാരണം നമ്മൾ കഴുകി വാരി വെച്ചേക്കുന്നതാണെങ്കിലും ബീഫിലാവുമ്പോൾ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് വീണ്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കാം
നന്നായി കൂട്ടിയാണ് ഹൈലാണ് ഇട്ടേക്കുന്നത്. ഒരു വിസിൽ വന്ന ശേഷം നമുക്കത് ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഒരു മൂന്ന് വിസിൽ കൂടെ, അതായത് ടോട്ടൽ നാല് വിസിൽ കേൾപ്പിക്കാം. ഇനി കുക്കറിൻ്റെ വ്യത്യാസം അനുസരിച്ചിട്ട് എന്തെങ്കിലും വ്യത്യാസം വേവിനുണ്ടെങ്കിൽ നിങ്ങളതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. എനിക്ക് ഇതിനകത്ത് നാല് വിസിൽ കേൾക്കുമ്പോഴത്തേക്കും വേവ് പാകത്തിനാകും. ഞാൻ ആദ്യത്തെ വിസിൽ കേൾപ്പിക്കുന്നത് ഹൈലിട്ടിട്ടാണ്, പിന്നീട് ഞാനതൊരു ലോയിലും മീഡിയത്തിലേക്ക് അതിനിടയിലേക്ക് മാറ്റിയിടുകയാണ് ചെയ്യാറ്. സമയം നമുക്ക് സവാള അരിഞ്ഞെടുക്കാം. ബീഫ് ഫ്രൈ ചെയ്യാനായിട്ടൊരു സവാളയും റോസ്റ്റ് ചെയ്യാനായിട്ടൊരു സവാളയും ആവശ്യമുണ്ട്. അതുപോലെ ഒരു തക്കാളി കൂടി നമുക്ക് റോസ്റ്റിന് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള ഒരു സവാള നമുക്ക് അരിഞ്ഞെടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള ഒരു സവാളയുടെ പകുതി ഞാൻ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ പകുതി സവാള ഞാൻ കൊത്തി അരിഞ്ഞും എടുത്തിട്ടുണ്ട്. നമ്മുടെ കുക്കറിൽ ഒരു വിസിൽ കേട്ട് കഴിഞ്ഞു. ഞാനിപ്പോൾ ഫ്ലെയിം ലോയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മൂന്ന് വിസിലൂടെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങൾ തുടങ്ങാം. കുക്കറിൽ നാല് വിസിലും കേട്ട് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാൻ എടുത്തത് വയ്ക്കാം. നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ചും കടുക് പോലെ ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടുന്നുണ്ട്. ഇപ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ സവാള എടുക്കാം കേട്ടോ. ഒരു മീഡിയത്തിലുള്ളൊരു സവാള എടുത്താൽ മതി. ഇതാകുമ്പോൾ അര കിലോ ബീഫ് എന്ന് പറഞ്ഞാൽ ഒരു കാൽ കിലോ മാത്രമാണ് ഞാൻ ഫ്രൈ ചെയ്യാൻ എടുക്കുന്നുള്ളൂ. കാൽ കിലോ ഞാൻ റോസ്റ്റ് ചെയ്യാൻ എടുക്കുവാണ്. അപ്പോൾ സവാള കുറച്ച് മതി എന്നുള്ളവർക്ക് കുറച്ചെടുക്കാം. ഇല്ലെ ചുവന്നുള്ളിയാണ് ഇഷ്ടം എന്നുള്ളവർക്ക് അത് എടുക്കാം. ചുവന്നുള്ളിക്കാകുമ്പോൾ ചെറിയ ടേസ്റ്റ് ആയിരിക്കും ഉള്ളിയുടെ ടേസ്റ്റ്. ഞാനിപ്പോൾ സവാള തന്നെയാണ് എടുത്തേക്കുന്നത്. അര സവാളയാണ് ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. ബാക്കി അര സവാള ഞാൻ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഈ സവാള ഒന്ന് വഴന്ന് വരട്ടെ. അത് എളുപ്പത്തിൽ വഴന്ന് വരാനായിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയ്ക്ക് ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്നിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സമയത്തിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ പൊടിയൊന്ന് ചൂടാകും. പൊടി ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ബീഫ് വേവിച്ച് വെച്ചേക്കുന്നതിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഞാൻ ലോയിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. നമ്മുടെ ബീഫ് വെന്തത് കണ്ട. അപ്പം അതിലേക്ക് അതിൽ നിന്ന് പകുതി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതുപോലെ മസാലയും സവാളയും എല്ലാം അടുത്തും ആകുന്ന പോലെ ഇളക്കി കൊടുക്കണം. ഞാൻ ഫ്ലെയിം ലോയിൽ തന്നെയാണ് ഇട്ടേക്കുന്നത്. നമുക്കിത് നന്നായിട്ട് ഇളക്കി എല്ലാം മിക്സായ ശേഷം നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് ഒരു രണ്ട് മിനിറ്റ് മാത്രമേ പാടുള്ളൂ. ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കുകയും ചെയ്യണം കേട്ടോ. ഞാൻ മീഡിയത്തിലേക്ക് ഫ്ലെയിം മാറ്റിയിട്ടുണ്ട്. ഇളക്കി കൊടുക്കണം. രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് മീഡിയത്തിൽ കിടക്കട്ടെ. ഇനി ഞാനിരുന്ന് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റുവാണ്. ഇട്ടേച്ച് ഇനി മാറിപ്പോകരുത്. ഇട്ടേച്ച് മാറിപ്പോയാൽ ഇത് കത്തിപ്പോവുകയും പിന്നെ ഇട്ടേച്ച് മാറിപ്പോകരുത്. ഞാനിത് ഹൈ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. അതിൻ്റെ വെള്ളം നന്നായിട്ടൊന്ന് പറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും അത് മീഡിയത്തിലേക്ക് മാറ്റാം. സവാള കൂടി ഒന്ന് നല്ല മുരിഞ്ഞങ്ങ് വന്നാലാണ് നമുക്കത് ആ ഒരു ഫ്രൈഡ് സ്റ്റൈലിലേക്ക് വരിക. ഇളക്കി കൊടുക്കാൻ വിട്ട് പോകരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിലാണ് കിടക്കുന്നത്.
ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് സെർവിങ് ഡിഷിലേക്ക് പകർത്താം. ഞാൻ റോസ്റ്റ് ചെയ്യാനായിട്ടുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, ഞാനതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടിയിട്ടുണ്ട്, ഞാനതിലേക്ക് ഒരു രണ്ട് വേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, സവാള നല്ല നീളത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു സവാള ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. എളുപ്പത്തിൽ വഴറിയിട്ട് ഞാൻ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് തക്കാളി ഒരെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ടൊമാറ്റോ, നമുക്കതൊന്ന് അരച്ചെടുക്കാം മിക്സിയുടെ ജാറിൽ. തക്കാളി ഞാൻ പീസാക്കിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കുകയാണ്. സവാള വഴന്നിട്ടുണ്ട്, അപ്പോൾ നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. കാരണം നമ്മൾ തക്കാളിയുടെ ജ്യൂസായിട്ടാണ് ചേർത്തേക്കുന്നത്, അപ്പോൾ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ മീഡിയം ഫ്ലെയിം കിട്ടണം. ഞാനൊരു ഹൈ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്താലും മതി. നമുക്ക് ആ തക്കാളി ഒന്ന് വാടി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് പൊടി ചേർക്കാം. തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി ചേർക്കുകയാണ്. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ പൊടി ചൂടാക്കിയതായിരുന്നു ബീഫ് ഫ്രൈ, ബീഫ് വേവിച്ചെടുത്തപ്പോഴും നമുക്ക് ഫ്രൈ ആവുമ്പോൾ കുറച്ചുകൂടെ ഗ്രേവി കൂടി റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ഗ്രേവി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മല്ലിപ്പൊടി വീണ്ടും ചേർത്തത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ വേറെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, എൻ്റെ കുട്ടികൾക്ക് ഒരുപാട് എരിവ് വേണ്ട, അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എരിവ് ചേർക്കണില്ല. കുട്ടികൾക്ക് ഈ റോസ്റ്റ് ചെയ്യുന്നതാണ് അവർക്ക് ഇഷ്ടം. അപ്പോൾ അതിന് ഞാൻ ഇതിലേക്ക് ഇനി അധികം സ്പൈസി ആക്കുന്നില്ല. ഈ പൊടി നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ കേട്ടോ. മല്ലിപ്പൊടി നന്നായിട്ട് ചൂടായാലാണ് നമുക്ക് ആ കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ മല്ലിപ്പൊടിയുടെ കുത്തൽ കറിക്ക് ഉണ്ടാവും. ഫ്ലെയിം മീഡിയത്തിൽ ഇടുവാണെങ്കിൽ നല്ലത് ഈ സമയത്ത്. അതായത് ഒരുപാട് ഹൈ ആയാൽ പെട്ടെന്ന് കത്തിപ്പോവും. ഫ്ലെയിം മീഡിയത്തിലാണെങ്കിൽ കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ, പക്ഷെ നന്നായിട്ട് പൊടി ചൂടായി കിട്ടുകയും ചെയ്യും. നമുക്ക് ടേസ്റ്റി ആയിരിക്കും കറി, ഒട്ടും കത്തിയൊന്നും പോകാതെ നമുക്ക് മസാല കിട്ടും. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. ചൂടായത് അറിയാൻ നമുക്ക് എണ്ണ തെളിഞ്ഞ് ഇതിൽ പാത്രത്തിൽ കണ്ടോ, എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും, ഇതുപോലെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അതുകൂടാതെ നമുക്ക് സവാള ഇതുപോലെ ഒരു ഒരുമിച്ച് കൂടും. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് കൂടി വന്നോളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ വിട്ടിട്ട് പോകട്ടേ ഉള്ളൂ. നമുക്കത് കുറച്ചും കൂടെ ഒന്നാവട്ടെ. ശരിക്കും ഇത് ഇങ്ങനെ ഒരു റൗണ്ട് ഇതിലേക്ക് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ആ ഒരു ഇതിൽ നമുക്കത് ഓഫ് ചെയ്യാം. കാണിച്ചു തരാം അതെങ്ങനെയാണ്. സവാള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അത് വഴന്നിട്ടാനായിട്ട് ഏകദേശം 10 മിനിറ്റോളം എടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പരിവാക്കി എടുക്കാനും ഏകദേശം ഒരു 10 മിനിറ്റോളം നമുക്ക് എടുക്കും. പിന്നെ ഇത്രയും ചൂടാക്കി എടുക്കുമ്പോഴാണ് ആ കറിക്ക് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാനിനി ഇതിലേക്ക് ആ ബീഫ് വേവിച്ച് വെച്ചേക്കുന്നത് ചേർക്കും. എല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് 200 ഗ്രാമിൻ്റെ കപ്പാണ്, ഈ കപ്പിനൊരു കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. പച്ചവെള്ളം അല്ല ഇത്, തിളപ്പിച്ചാറ്റിയ വെള്ളമാണ്. അപ്പം നിങ്ങൾ തിളപ്പിച്ചിട്ട് ചൂടുള്ള വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഇരിക്കുന്നതെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ 1/4 കിലോ ഇറച്ചിയാണ്. അപ്പോൾ തന്നെ ഞാൻ ഏകദേശം അതിനടുത്ത് തന്നെ 200-250 ഗ്രാമിൻ്റെ 200 ഗ്രാമോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഞാനിതിൻ്റെ ഫ്ലെയിം ഹൈയിലേക്ക് ഇടുവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പിൻ്റെ പാകം നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇത് സമയത്ത് ചേർത്ത് കൊടുക്കണം. ലാസ്റ്റ് നമുക്ക് ചേർക്കാനായിട്ട് നിൽക്കണ്ട. അപ്പോൾ ഇത് ഇത്രയും ഗ്രേവിയിലാണ് നിൽക്കുന്നത്. നമുക്ക് റോസ്റ്റ് ആണെങ്കിലും കുറച്ച് ഇത്രയും നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പി തിളച്ച് ഈ തക്കാളിയും ഉള്ളിയും എല്ലാം ബീഫിലേക്ക് ഒന്ന് പിടിക്കട്ടെ. ഇപ്പോൾ പാകത്തിനുണ്ട് ഇതിന്. ഇപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മൾ അപ്പത്തിനൊക്കെ കൂട്ടാനാണ് ഈ കറി എടുക്കണമെങ്കിൽ നമുക്ക് ഏകദേശം ഇപ്പോൾ ഈ ഒരു പരുവത്തിന് നമുക്ക് എടുക്കാം. അതായത് കുറച്ച് ചാറുള്ളൊരു ഇതിലെടുക്കാം. നമുക്ക് ചപ്പാത്തിക്ക് ഇട്ടുകയാണെങ്കിൽ ഇത്രയും ഗ്രേവിയുടെ ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് നന്നായിട്ട് തന്നെ തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് കുറുകി നമ്മൾ റോസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. പെരത്തിന് ഇളക്കി കൊടുക്കണം അടിയിൽ പിടിക്കാതെ. കാരണം നമ്മൾ തക്കാളിയൊക്കെ ചേർത്തിട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇളക്കി കൊടുക്കാൻ വിട്ടു പോകരുത്. ഇപ്പോൾ ബീഫ് റോസ്റ്റ് റെഡി ആയിക്കൊണ്ട് നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് പകർത്താൻ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. നമ്മുടെ ബീഫ് റോസ്റ്റും ബീഫ് ഫ്രൈയും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈയുടെ ചൂടൊക്കെ ചെറുതായിട്ട് ആറിത്തുടങ്ങി നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തപ്പോഴത്തേക്കും. നമ്മൾ വേവിക്കുന്നത് ഒരുമിച്ച് തന്നെയാണ്. ഞാൻ വേവിച്ചപ്പോൾ വെള്ളം ഒട്ടും ചേർക്കാതിരുന്നതും അതുകൊണ്ടാണ്. കാരണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ ഒട്ടും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ബീഫിൽ തന്നെ ഓൾറെഡി ഉള്ള വെള്ളം വെച്ചിട്ട് മതി. അപ്പോൾ നമുക്കിത് റോസ്റ്റ് ചെയ്യാൻ നേരത്ത് ലാസ്റ്റാണ് നമ്മളതിന് ചൂടുവെള്ളം ചേർത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഈസിയാണ്. നമുക്ക് ഒറ്റ ഒരു വെപ്പിൽ തന്നെ നമുക്ക് രണ്ട് ടൈപ്പിലുള്ള കറിയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് ചോറിന് ഫ്രൈയും ആവും. നമുക്ക് അതുപോലെ തന്നെ എന്തെങ്കിലും ഇപ്പോൾ ചപ്പാത്തി പൊറോട്ട അതുപോലുള്ള കാര്യം ഒരു ബീഫ് റോസ്റ്റും നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. എന്നെ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. താങ്ക് യു. നമസ്കാരം. നന്ദി.